കഴിഞ്ഞ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മഴയത്തുള്ളൊരു യാത്രയിലേക്കാണ്. വേറൊന്നുമല്ല, കോട്ടയത്ത് കുടമാളൂർ കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള റെയിൻ ഫോറസ്റ്റിലേക്കാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. വർഷത്തിൽ 365 ദിവസവും കൃത്രിമമായിട്ട് ഇവിടെ ഇങ്ങനെ മഴ പെയ്യും. അതായത് ഫോഗ്, മിസ്റ്റ്, ആ മഴയുടെ വകഭേദങ്ങളെല്ലാം ഇങ്ങനെ 365 ദിവസവും ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ വരുന്ന ആളുകൾക്ക് ഇതൊരു കാഴ്ച അനുഭവം തന്നെയാണ്. കൃത്രിമമായിട്ട് ഇങ്ങനെ പെയ്യുക എന്ന് പറയുന്നതൊക്കെ കാണാൻ നല്ല ഒരു അനുഭവം തന്നെയാണത്. ഇവിടുത്തെ ഈ മഴയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ കുളങ്ങൾ, അതുപോലെ അങ്ങനെ ഇവർ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഓരോ ഇതിൻ്റെ അകത്തും വെള്ളം വന്നിങ്ങനെ നിറഞ്ഞ് തുളുമ്പി, അത് പ്രത്യേക രസമാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കും പോകുന്ന കാണാനും ഒക്കെ അതെല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. റെയിൻ ഫോറസ്റ്റിനെ ഭംഗിയാക്കുന്നത് ഈ കാഴ്ച തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കുടമാളൂരുള്ള റെയിൻ ഫോറസ്റ്റിലാണ്. അപ്പോൾ റെയിൻ ഫോറസ്റ്റിലെ വിശേഷങ്ങൾ കാണാനാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃത്രിമമായിട്ട് മഴ പെയ്യുന്ന പ്രകൃതി രമണീയമായ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഇന്ന് ആ കാഴ്ചയിലേക്ക് ലെറ്റ്സ് വാച്ച് ഇറ്റ്. കയറി വരുമ്പോൾ ഈ സൈഡിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ എത്ര വണ്ടി വന്നാലും വേണം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ റിസോർട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ ഈ കാണുന്ന നേരെ കയറിപ്പോയ വൈൻ ഫോറസ്റ്റ് ഉണ്ട്. അത് നമ്മൾ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ആസ്വദിക്കാനുള്ള കാഴ്ചകളും സദാസമയവും ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. അതിനുള്ള എംപ്ലോയീസിനെ ഇവർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കും. റെയിൻ ഫോറസ്റ്റിലെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്കാണ് ഈ എപ്പിസോഡ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ വെളിയിൽ എന്തെല്ലാം കാഴ്ചകളാണ് വരുന്നതെന്നുള്ള കൂടുതലും ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഴയും മഴയുടെ കാഴ്ചയ്ക്കും ഒക്കെ ആയിട്ട് നമ്മൾ വേറെ ദൂരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇത്ര അടുത്ത് തന്നെ റെയിൻ ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിലേക്ക്, ഒരു കാടിൻ്റെ ഒരു ഫീലിംഗ് ഇവിടെ കിട്ടും. അതാണ് ഇവിടെ റെയിൻ ഫോറസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. റെയിൻ ഫോറസ്റ്റിലേക്ക് കയറി വരുമ്പം തന്നെ ഇത് താഴോട്ടും മേളിലോട്ടും ഒക്കെ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളെല്ലാം പോയി ഇങ്ങനെ ഏക്കർ കണക്കിന് പരന്ന് കിടക്കുകയാണ്. നേരെ താഴോട്ട് ആറൊക്കെ ഉണ്ട്. അവിടെ ഇവരുടെ ഒരു എട്ടുവള്ളമൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് കഴിക്കുവാനുള്ളൊരു മെസ്സാണ്. ഇപ്പം ടൂറിസ്റ്റ് വിദേശികളും മറ്റുമെല്ലാം വന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഒരു ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുള്ളൊരു മെസ്സിൻ്റെ അകത്ത് എന്തൊക്കെ ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ജസ്റ്റ് വീഡിയോ ആണ്. പിന്നെ കുറച്ചുകൂടെ കാഴ്ചകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് മാത്രമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നവംബർ 1-ാം തീയതിയാണ് വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ത്രൂ ഔട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ആ ഒരു കൃത്യമായിട്ടുള്ള മഴയുടെ സ്വിച്ച് അങ്ങ് ഓൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം മഴ അങ്ങോട്ട് പെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ മിസ്റ്റും ഫോഗും ഒക്കെ വരുന്നത് കാണാൻ പ്രത്യേക ഭംഗി തന്നെയാണ്. അത് അവർ ഓണാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്കൊന്ന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് കൂടുതൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അത് കാണാനാണ് വളരെ നമ്മൾ നോക്കി നിന്നു. അത്രയും രസകരമായൊരു കാഴ്ചയാണ്. ഇതെന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതൽ ഇവിടെ മരങ്ങളൊന്നും മുറിക്കാറില്ല. ഒരു ഇലയും കാര്യങ്ങളൊന്നും ഒരു മുറിക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. ഇടയ്ക്ക് ഫിലിം ഷൂട്ടിങ്ങിനൊക്കെ വിട്ടു കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ ഓരോ കോട്ടേജ്, താമസിക്കാൻ വേണ്ട കോട്ടേജുകൾ ഇങ്ങനെ ഓരോ പേരിൽ അവർ വെച്ചിട്ടുണ്ട്. ആ കോട്ടേജിൻ്റെ അകത്തിരുന്ന് ഈ വെളിയിൽ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ടിരുന്ന് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊരു എന്താ പറയുക, ഒരു ഫീല് പ്രത്യേകം എന്ന് പറയാൻ തന്നെ പറ്റുന്ന ഒരു ഹിഡിലൻ പ്ലേസ് ആണത് ഈ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്.
ഈ മലകളും അതേപോലെ തന്നെ ഈ കല്ലൊക്കെ വെച്ചിരിക്കുന്നത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കാഴ്ചകൾ വേറെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേക ജ്യൂസൊക്കെ തരും ഒരു കുടിക്കാനായിട്ട്. ഇത് പുറകിലെ ഒരു ചെറിയ കാഴ്ചയാണ്. അവിടെ ഒരു വലിയ കുളം പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, പാറകളും ഇതുമെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ട്. അത് അവിടെ ഇരിക്കാനുള്ള പ്ലേസ്, ഫോട്ടോഷൂട്ടിങ്ങിന് കൂടുതലും പറ്റിയൊരു പ്ലേസാണത്. അത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. എവിടെ നോക്കിയാലും ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് തന്നെ പറയാം. കാരണം വേറെ ഒന്നുമല്ല, എവിടെ നോക്കിയാലും നല്ല ലൊക്കേഷനാണ്. ഇപ്പം വീഡിയോ ഫോട്ടോഗ്രാഫിക്ക് ഒക്കെ പറ്റിയ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഭാഗമൊക്കെ തന്നെ ആണെങ്കിലും ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന വർക്കാണ്. നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് വന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും വരിക. അതിനും മാത്രം നമുക്കിവിടെ കാണാൻ തന്നെയുണ്ട്. നേരെ താഴോട്ട് അങ്ങ് നടന്ന് പുറകിലോട്ട് പോവുകയാണെങ്കിൽ വലിയ ആറാണ്. ആറിൽ ഒരു കെട്ടുവെള്ളമുണ്ട്. ടൂറിസ്റ്റിനെ ഈ കെട്ടുവെള്ളത്തിൽ കൂടെ കൊണ്ടുപോകുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രളയം വന്ന സമയത്ത് ചെറുതായിട്ട് ആ പരിപാടിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവരുടെ കുളം, പാറക്കുളത്തിൻ്റെ അകത്തുനിന്ന് ഈ ചെറിയ ഒരു നമുക്കെന്താ പറയുക, ഈ സൈക്കിള്, വാട്ടർ സൈക്കിള്, അതുപോലെ തന്നെ ഒരു ബോട്ട് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതേ കൂടി ഇങ്ങനെ ചുറ്റി നടക്കാം. അപ്പോൾ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നത് കണ്ട് ആസ്വദിച്ച് പോകാം. ഏറ്റവും ഉയരം കൂടിയൊരു മല തന്നെയാണ് ഇവിടെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന് പറയാം. അത് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതിപ്പം മൊത്തം ഔട്ട്ലുക്കാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഫുൾ വ്യൂ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. എന്താ വെള്ളം വന്ന് നിറഞ്ഞ് തുളുമ്പി ഇങ്ങനെ ഒഴുകും. അപ്പോൾ അതിനനുസരിച്ച് ലിമിറ്റൊന്നുമില്ല, ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇതിൻ്റെ സംഭവബഹുലമായ എപ്പിസോഡുമായിട്ട് ഉടൻ തന്നെ എത്തുന്നുണ്ട് കേട്ടോ.